നമസ്കാരം. റിച്ച് ഇന്ത്യൻ കൾച്ചറിലേക്ക് സ്വാഗതം. ആചാര അനുഷ്ഠാനങ്ങളുടെ നാടാണ് ഭാരതം. നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ചു വന്ന പല ആചാരങ്ങളും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെയും കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. ആത്മീയതയും ആരോഗ്യവും പലപ്പോഴും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു പതിവ് കാഴ്ചയാണ് ക്ഷേത്രമണികൾ. ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിലോ ശ്രീകോവിലിന് മുന്നിലോ മണികൾ കാണാവുന്നതാണ്. ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, വീടുകളിലും പൂജകൾ ആരംഭിക്കുന്നതിന് മുൻപും മംഗളകർമ്മങ്ങൾ നടക്കുമ്പോഴും മണികൾ അടിക്കുക ഒരു പതിവാണ്. മണികൾക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനവുമുണ്ട്. വിശ്വാസമനുസരിച്ച് പൂജകൾ നടക്കുമ്പോൾ ആരാധനാമൂർത്തിയെ അവിടേക്ക് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായാണ് മണികൾ ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ ദുശ്ചിന്തകളെ നമ്മിൽ നിന്നകറ്റാനും ഇത് സഹായിക്കുന്നു. മണിയുടെ പുറം ഭാഗം അനന്തനെയാണ് പ്രതിനിധീകരിക്കുന്നത്. മണിയുടെ നാവ് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ദേവതയായ സരസ്വതി ദേവിയെയും കൈപ്പിടി പ്രാണശക്തിയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇത് പ്രതീകാത്മകമായി ഹനുമാൻ, ഗരുഡൻ, നന്ദി എന്നിവരുമായും സുദർശന ചക്രവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. പലർക്കും ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഏകാഗ്രമായ ഒരു മനസ്സുണ്ടാകണമെന്നില്ല. ഏകാഗ്രമായ മനസ്സാണ് ഏതൊരു പ്രവൃത്തിയെയും വിജയത്തിലെത്തിക്കുന്നത്. ഭക്തിയുടെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. ഇവിടെയാണ് ക്ഷേത്രമണികളുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. മണികൾ മുഴക്കുന്നതിന് പിന്നിൽ ആത്മീയത മാത്രമല്ല, ശാസ്ത്രീയമായ കാരണങ്ങൾ കൂടിയുണ്ട്. ഒരു മണി നിർമ്മിക്കുന്നത് പ്രധാനമായും 7 തരം ലോഹങ്ങൾ ഉപയോഗിച്ചാണ്. കാഡ്മിയം, കോപ്പർ, സിങ്ക്, നിക്കൽ, ലെഡ്, ക്രോമിയം, മാംഗനീസ് എന്നിവയാണവ. ഈ ലോഹങ്ങൾ ശരിയായ അനുപാതത്തിൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മണികൾക്ക് വളരെ ആഴത്തിലുള്ള ശബ്ദം പുറപ്പെടുവിക്കാനാകും. പഞ്ചേന്ദ്രിയങ്ങളുടെ ആരോഗ്യത്തിന് നല്ലൊരു വഴിയാണ് അമ്പലമണികളുടെ മുഴക്കം എന്ന് പറയാറുണ്ട്. മണികൾ പുറപ്പെടുവിക്കുന്ന ഈ ശബ്ദം തലച്ചോറിൻ്റെ ഇടത് വലത് ഭാഗങ്ങളെ കൂടുതൽ ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുവാൻ സഹായിക്കുന്നു. അത് നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. അതിനാൽ ആത്മവിശ്വാസം, മാനസിക ബലം, ഭക്തി അങ്ങനെ നിരവധി ഗുണങ്ങൾ നമ്മിൽ നിറയുന്നു. ഒരു മണിയിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം 7 സെക്കൻഡുകൾ വരെ പ്രതിധ്വനിക്കും. 7 സെക്കൻഡുകൾ വരെ ഈ പ്രതിധ്വനി നിലനിന്നില്ല എങ്കിൽ ആ മണി ശരിയായ രീതിയിലായിരിക്കില്ല നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ 7 ഹീലിംഗ് പോയിന്റുകളുണ്ട്, അതായത് രോഗശാന്തി വരുത്തുന്ന ഭാഗങ്ങൾ. യോഗവിധി പ്രകാരം ഇവ 7 ചക്രങ്ങളെന്നറിയപ്പെടുന്നു. മണിനാദം ഈ 7 ചക്രങ്ങളെ ഉണർത്തുന്നു. ഇതുമൂലം മനസ്സ് ഏകാഗ്രമാകുകയും ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കുന്നു എന്നത് പ്രധാന പ്രത്യേകതയാണ്. മാനസിക ഉന്മേഷം വർദ്ധിക്കുന്നത് പലവിധ രോഗങ്ങളെയും തടഞ്ഞു നിർത്താനുള്ള പ്രധാന വഴിയാണ്. പൂർണ്ണമായും ഏകാഗ്രമായ മനസ്സോടെ ഭക്തി അർപ്പിക്കാൻ വേണ്ടിയായിരിക്കണം പുരാണ കാലം മുതൽക്കേ മണികൾക്ക് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പ്രത്യേക സ്ഥാനം കൊടുത്തിരുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.